ദക്ഷിണാഫ്രിക്കയിൽ കനത്ത മഴ തുടരുന്നു. മരിച്ചവരുടെ എണ്ണം 340 കടന്നിരിക്കുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള കൂടുതൽ ദൃശ്യങ്ങളും വാർത്തയും അറിയാം. ഒപ്പം കേരളത്തിൽ വരും മണിക്കൂറിൽ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാലാവസ്ഥാ വകുപ്പിന്റെ അലർട്ട് പ്രകാരം 16ാം തീയതി ഇടുക്കി ജില്ലയിലും 17/4/2022 വയനാട് ജില്ലയിലും മാത്രമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽ ആയി ദക്ഷിണാഫ്രിക്കയിലെ പ്രളയത്തിന്റെ വാർത്തകൾ നോക്കാം. ഒപ്പം എല്ലാ ദിവസവും അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ദക്ഷിണാഫ്രിക്കയിലെ ഡർബൻ നഗരത്തിലും കിഴക്കൻ കാസുലഡാർ പ്രവിശ്യയിലുമായി 340 പേർ മരിച്ചു. വരും ദിവസങ്ങളിലും ചുഴലിക്കാറ്റിനൊപ്പം മഴ തുടരുമെന്നാണ് പ്രവചനം. നിരവധി കുടുംബങ്ങളെ കാണാതായതിനാൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നു. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ വീടുകൾ തകരുകയും നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും പ്രധാനപ്പെട്ട റോഡുകൾ ഒലിച്ചു പോവുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ 120 സ്കൂളുകളെങ്കിലും വെള്ളത്തിനടിയിലായതായാണ് റിപ്പോർട്ടുകൾ. $26 മില്യൺ നാശനഷ്ടം സംഭവിച്ചതായി കണക്കാക്കുന്നു. പ്രവിശ്യയിലെ സ്കൂളുകൾ അധികൃതർ താൽക്കാലികമായി അടച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 18 വിദ്യാർത്ഥികളും ഒരു അധ്യാപികയും വെള്ളപ്പൊക്കത്തിൽ മരിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി ആൻജി മൊഷേഗ പറഞ്ഞു.